എല്ലാവർക്കും നമസ്കാരമുണ്ട്. ദീപ ശുചിക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു വ്ളോഗുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ആദ്യം തന്നെ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ നേർന്നുകൊണ്ട് എല്ലാവർക്കും ഈ വർഷം സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞതായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് വ്ളോഗാണ്, ഫുഡിന്റെ വീഡിയോ അല്ല. ഞങ്ങൾ പുറത്തു പോവുകയാണ്, അതിനുവേണ്ടി കുറച്ച് ഫുഡൊക്കെ തയ്യാറാക്കിക്കൊണ്ട് പോവാമെന്ന് കരുതി. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഫ്രൈഡ് റൈസ്, ചിക്കൻ കറി, ബീഫ് ഉലർത്തിയത്, അങ്ങനെ കുറച്ച് ഐറ്റങ്ങളാണ്. ഇതിൻ്റെ എല്ലാ റെസിപ്പീസ് ദീപ ശുചിക്കൂട്ടിൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഇതിൻ്റെ ഈ റെസിപ്പീസ് എല്ലാം ഒന്ന് കണ്ട് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് എവിടേക്കാണെന്നറിയോ? കുറേ മയിൽക്കുട്ടന്മാരെ കാണാനാണ്. ഈ യാത്രകളെല്ലാം കഴിഞ്ഞ് വന്ന് ക്ഷീണിച്ച് വരുമ്പോൾ നമുക്ക് കഴിക്കാനുള്ള ഫുഡാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ന്യൂ ഇയർ ഞങ്ങൾ എങ്ങനെ സെലിബ്രേറ്റ് ചെയ്തു എന്നുള്ളതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ അതിലുൾപ്പെടുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമാണ്. പക്ഷേ ഇതിലെല്ലാം വലിയൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ യു എയിലെ സബീൽ പാലസിൻ്റെ ഫ്രണ്ടിൽ ഇത്രയും ഒരു മൈലുകളുടെ ഒരു ഒരു കൂട്ടം തന്നെ നമുക്കവിടെ കാണാൻ കഴിയും. ഫ്രണ്ടി മാത്രമല്ല, ആ സബീൽ പാലസിന് നാല് സൈഡും നമുക്ക് വണ്ടിയിൽ പോകുന്ന ടൈമിൽ ഫുള്ള് ആ റോഡ് ഫുള്ളായിട്ട് ഒരു 4 മണി തൊട്ട് മൈലുകളുടെ, നമ്മൾ സാധാരണ പളനിയിലൊക്കെ പോകുമ്പോഴേ ഇത്രയേറെ മൈലുകളെ കാണുന്നത്, എന്നാൽ ഈ ഒരു മൈലുകളെ കൊണ്ടൊരു വിസ്മയം തീർത്തിരിക്കുകയാണ് സബീൽ പാലസിൻ്റെ 4 പാടും. അതൊന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഞങ്ങളിപ്പം അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് കാണണം കേട്ടോ. അത്ര ഭംഗിയാണ് മയിലുകളെ കാണാൻ, എത്ര ഭംഗിയാണെന്നറിയോ? അന്നേരം അത് നിങ്ങളെ കൂട്ടത്തോടെ കാണുമ്പോൾ എത്ര നമുക്ക് അടുത്ത് അതുങ്ങളുമായിട്ട് ഇടപഴകാനുള്ള ഒരു സൗകര്യമാണ് ഈ സബീൽ പാലസിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് കഴിയും. പിന്നെ പ്രത്യേകമായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമുക്ക് തന്നെ മയിലുകൾക്ക് ഫുഡ് കൊടുക്കാനും പറ്റും, അത്രയ്ക്ക് നമ്മുടെ അടുത്ത് വരും അതുങ്ങൾ കേട്ടോ. അന്നേരം നമുക്ക് കുഞ്ഞു മയിലുകളെ തൊട്ട് വലിയ പീലി വിടർത്തി ആടുന്ന ഒത്തിരി പീലിയുള്ള മയിലുകളെ ഉൾപ്പെടെ കാണാൻ അവിടെ പറ്റും. അപ്പൊ നമുക്ക് ആ കാഴ്ചകളിലേക്കൊന്ന് പോകാം. സബീൽ പാലസിന്റെ ആ എൻട്രൻസിന്റെ അടുത്തോട്ട് എത്തിയിരിക്കുകയാണ്. കണ്ടല്ലോ, ആ നമ്മള് വണ്ടി പോകുന്ന റോഡ് സൈഡിൽ തന്നെ ഒരു 4 മണി തൊട്ട് വിസ്മയം തുളുമ്പുന്ന കാഴ്ചയാണ് ഈ മയിലുകള് ഇങ്ങനെ കൂട്ടത്തോടെ ഇറങ്ങി നിൽക്കുന്നതും ഫുഡ് കഴിക്കുന്നതും. നമ്മള് ബ്രെഡ് ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത് ചെറുതായിട്ട് നുള്ളി ഇട്ട് കൊടുത്താൽ അതുങ്ങൾ വന്ന് കഴിച്ചോളും, നമ്മുടെ അടുത്ത് വന്ന് നിന്ന് കഴിക്കും. കാരണം ഈ വീഡിയോയിൽ ലാസ്റ്റ് കാണാം എൻ്റെ മോളുടെയൊക്കെ അടുത്ത് മയിൽ ചെന്ന് നിന്ന് ഫുഡ് വാങ്ങി കഴിക്കുന്നേ കേട്ടോ. അപ്പം നമ്മൾ സബീൽ പാലസിൻ്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. കണ്ടല്ലോ എത്ര മയിലുകളാണെന്ന് കണ്ടു. ഒരു 6 മണി 6:30 ആകുമ്പോഴത്തേനും ഇവർ കൂട്ടത്തോടെ ഇതിനുള്ളിലേക്ക് കയറിപ്പോകും കേട്ടോ. അപ്പോൾ ഒരു 4 മണി തൊട്ട് നമുക്കിവരെ ഇവിടെ കാണാൻ കഴിയുന്നതാണ്. കുഞ്ഞുങ്ങളെ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്കൊരു സന്തോഷവും നമുക്കൊക്കെ ഒരു വിസ്മയവുമാണ് ഈ കാഴ്ച. അപ്പോൾ നമുക്ക് ആ കാഴ്ചകൾ കാണാം കേട്ടോ. സബീൽ പാലസിന്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. അവിടെ തന്നെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത എന്നുള്ള സൗകര്യമുണ്ട്. പിന്നെ കൊറോണയുടെ പ്രോബ്ലം ആണെങ്കിലും അല്ലെങ്കിലും അവിടെ ഒത്തിരി തിരക്കില്ല നമുക്ക്, അതുകൊണ്ട് കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ പോയി സ്പെൻഡ് ചെയ്യാൻ പറ്റും. കണ്ടോ മയിലുകൾക്ക് കുഞ്ഞുങ്ങൾ തീറ്റ കൊടുക്കുകയാണ്. അവർ കൊടുക്കുന്ന തീറ്റ് കണ്ടല്ലോ, അവർ ചെന്ന് കൊത്തി പിറക്കി തിന്നുന്നേ കണ്ടോ. കണ്ടോ ഓരോരുത്തരും നമ്മൾ ഇട്ട് കൊടുക്കുമ്പോഴത്തേനും പുറകിൽ നിന്ന് ഓരോരുത്തരും വന്നുകൊണ്ടേ ഇരിക്കുക കേട്ടോ. നല്ല ഭംഗി അവരെ കാണാൻ കേട്ടോ. ആ കളറും ഒന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെ ഇവിടെ കേട്ടോ.
എല്ലാ ദിവസവും ഇതുപോലെ വിസ്മയം തുളുമ്പുന്ന ഈ മയിലുകളുടെ കാഴ്ച അവിടെ ഉണ്ട് ഒരു 4 മണി തൊട്ട്. അപ്പോൾ എല്ലാവരും ടൈം കിട്ടുമ്പോൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് അവിടെ പോയി ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക അവരെ, കേട്ടോ. കണ്ടോ, എൻ്റെ മോന് മയിലിനെ വിടാതെ അവൻ ഒരു മയിലിൻ്റെ പുറകെ അവൻ പിന്തുടരുക. ആ മയിൽ ഓടി ക്ഷീണിച്ചു, അവൻ ഓടി ക്ഷീണിച്ചില്ല കേട്ടോ. അവൻ ഇതൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഓടുക, കഷ്ടം. ഞാൻ അവനെ വഴക്ക് പറയാൻ ഞാൻ പുറകെ ഓടുക കേട്ടോ. ഇതൊന്നും രണ്ടും ഒന്നും അല്ല കേട്ടോ, നമ്മള് എല്ലാം കൂടെ ഒരു ഭാഗത്തുള്ളതാണ് ഞാൻ ഇപ്പൊ ഈ എടുത്തേക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു 100 മൈലുകളോളം ഞാൻ അവിടെ കണ്ടു. എല്ലാവരും വീഡിയോ കണ്ടിട്ടും നിങ്ങളെല്ലാവരും അവിടെ പോയിട്ടും അഭിപ്രായങ്ങൾ ദീപാ ശ്രീജിക്കൂട്ടിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കല്ലേ. ദീപാ ശ്രീജിക്കൂട്ടിനെ സപ്പോർട്ട് ചെയ്യണ എല്ലാവരും. അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.